ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു യുവർ ചാനൽ. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു അല്ലേ? മഴയൊക്കെയാണ്, നമ്മളെ നാട്ടിലൊക്കെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ കാണാൻ പോകുന്നത് നമ്മളെ വീട്ടിലുള്ള ഒരു കുഞ്ഞ് ഫ്രിഡ്ജ് ടൂറാണ്. അപ്പോൾ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയുടെ ഫ്രിഡ്ജിൽ എന്തൊക്കെ ഉണ്ടാവും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. നിങ്ങളെ വീട്ടിലൊക്കെ ഉള്ള ഐറ്റംസൊക്കെ തന്നെയായിരിക്കും. അപ്പം എല്ലാവരും ആ ഒരു മൈൻഡിൽ കാണുക. അത്ര വലിയ ഐറ്റംസ് ഒന്നും നമ്മുടെ ഫ്രിഡ്ജിലില്ല. എല്ലാവരുടെ വീട്ടിലും കാണുന്ന അത്യാവശ്യം സാധനങ്ങളൊക്കെ നമ്മുടെ ഫ്രിഡ്ജിലുണ്ട്. അപ്പം ആ ഒരു മൈൻഡിൽ എല്ലാവരും കാണുക കേട്ടോ. പിന്നെ നമ്മൾ ഫ്രിഡ്ജ് വെച്ചിരിക്കുന്നത് നമ്മളെ വീട്ടിലെ വർക്ക് ഏരിയ ഭാഗത്താണ് കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിൽ ഫ്രിഡ്ജ് എന്ന് വെച്ചാൽ സിംഗിൾ ഡോർ ഫ്രിഡ്ജാണ്. നമ്മളൊരു കുഞ്ഞു ഫാമിലി അല്ലേ, നമുക്കിതൊക്കെ മതി, ധാരാളമാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് നമ്മുടെ ഫ്രിഡ്ജിലല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ വീട്ടിലെ ഫ്രിഡ്ജ്. നമ്മൾ LGയുടെ സിംഗിൾ ഡോർ ഫ്രിഡ്ജാണ് നമ്മുടെ വീട്ടിലുള്ളത്. അപ്പോൾ ഞാനതിൻ്റെ മേലെയായിട്ടൊരു പ്ലാന്റൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഫ്രിഡ്ജ് ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഒരു ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. അപ്പം ഇത്ര ഐറ്റംസൊക്കെയാണ് നമുക്കിപ്പോൾ ഉള്ളത്. അതിന് മാത്രമുള്ള ഐറ്റംസ് ഒന്നും അങ്ങനെ കീപ്പ് ചെയ്യാറൊന്നുമില്ല. നമ്മൾ ബാക്കി വന്ന ചോറോ കറിയോ അങ്ങനെയൊക്കെ വെക്കലൊക്കെ കുറവാണ്. പിന്നെ ഇപ്പോൾ നമ്മുടെ ഡോർ സൈഡിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഡോർ സൈഡിൽ ഞാൻ ഇതൊക്കെയാണ് കീപ്പ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ ഡോർ സൈഡിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളെ ഡോർ സൈഡിൽ നമ്മൾ ആദ്യം വെച്ചിരിക്കുന്നത് മുട്ടയുണ്ട് ഈ ഒരു സെക്ഷനിൽ. പിന്നെ ഇവിടെ ഉള്ളത് നമ്മൾ ഉപയോഗിച്ച് വെച്ചിരിക്കുന്ന ബാക്കി വന്ന ബ്രെഡാണ് കേട്ടോ. അപ്പോൾ ഇത് കേടുകൂടാതൊക്കെ ഞാൻ ഇങ്ങനെ ഇതിലാണ് വെക്കാറ്. പിന്നെ ഇത് ടാങ്കിൻ്റെ പൊടിയാണ്. നമ്മൾ എടുത്തതിൻ്റെ ശേഷം നമ്മൾ വേറെ ഡപ്പയിലേക്ക് മാറ്റിയിട്ടതിന് ശേഷം ബാക്കിയുള്ളതാണ്. പിന്നെ ഇത് ഇവിടെ മസ്റ്റാണ് കേട്ടോ, ആക്റ്റീവ് പോപ്കോൺ. അത് ഇവിടെ ആയാലും ശരി, നിക്കാടെ വീട്ടിലാണെങ്കിലും ശരി, നമുക്ക് ഈ ആക്റ്റീവിൻ്റെ പോപ്കോൺ ഇവിടെ നിർബന്ധമാണ്. പിന്നെ ഇത് ബ്രൂവിൻ്റെ കുറച്ച് സാഷേഴ്സാണ്. ഇതിലാണ് ഞാൻ സാഷേഴ്സ് കാര്യങ്ങളൊക്കെ ഇടുന്നത്, ഈ ഒരു ട്രേയിലാണ്. പിന്നെ ഇത് നമ്മളിപ്പോൾ ഇന്നാളെ യൂസ് ചെയ്തതിൻ്റെ ബാക്കി ഒരു മാഗി ചിക്കൻ സ്റ്റോക്കാണ്. പിന്നെ ഒരു ടൊമാറ്റോ കെച്ചപ്പിൻ്റെ സാഷേ, ഇങ്ങനെയുള്ള സാഷേകളെല്ലാം നമ്മൾ ഇതിലാണ് ഇടാറ്. പിന്നെ ഈ ഒരു ട്രെയിൽ വരുന്നത് ഒരു മിക്സഡ് ഫ്രൂട്ട് ജാമാണ്. പിന്നെ ഈ ഒരു ട്രെയിൽ ഞാൻ വെക്കുന്നത് മറ്റേ ഫേസ് ക്രീം, അതുപോലെ ഫേസ് മാസ്ക് ആണ് കേട്ടോ. ഇത് സെറം മാസ്ക് ഗാർണിയറിൻ്റെ. അത് യൂസ് ചെയ്തതൊക്കെ നമുക്ക് 1 വീക്ക് യൂസ് ചെയ്യാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ അതിലാണ് കീപ്പ് ചെയ്യാറ്. പിന്നെ ഈ ഒരു സെക്ഷനിൽ വെച്ചിരിക്കുന്ന ഐറ്റംസ്, ഇത് നമ്മൾ ടാങ്കിൻ്റെ പൊടിയാണ്. ടാങ്കിൻ്റെ പൊടി നേരത്തെ കണ്ടില്ല, അതിൽ പൊട്ടിച്ചതിൻ്റെ ബാക്കി. അപ്പം നമ്മൾ അതിലേക്ക് ഇട്ടച്ചതായിരുന്നു. പിന്നെ ഇത് ബേക്കിംഗ് സോഡ, ഇത് ബേക്കിംഗ് പൗഡർ, പിന്നെ അതുപോലെ ഇത് ബിരിയാണി എസൻസ് ആണ്. പിന്നെ ഇത് വാനില എസൻസ് ആണ് കേട്ടോ. പിന്നെ നമ്മളെ കൊക്കോ പൗഡറാണ് കേക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് നമ്മളെ സോസുകളാണ്, ടൊമാറ്റോ സോസ്, പിന്നെ അതുപോലെ സോയ സോസ്. പിന്നെ ഇത് ടൂട്ടി ഫ്രൂട്ടിയാണ് കേട്ടോ. നമ്മൾ പ്ലം കേക്കും അതുപോലെ പുഡിങ്ങൊക്കെ ഉണ്ടാക്കുമ്പം അതിലിടാൻ വേണ്ടി എടുത്തേക്കുന്നതാണ്. ടൂട്ടി ഫ്രൂട്ടിയാണ്. പിന്നെ ഇത് നമ്മുടെ പിസ്താലൈറ്റിൻ്റെ എസൻസാണ്. പിന്നെ ഇത് ബദാം മിക്സാണ്. നമ്മളിത് ഡ്രിങ്ക്സൊക്കെ ഉണ്ടാക്കാൻ നേരത്ത് ഇഫ്താറിനൊക്കെ നമ്മൾ യൂസ് ചെയ്യാറ് അധികം. പിന്നെ ഈ ഒരു സെക്ഷനിൽ വരുന്നത് ഇത് പുൽത്തൈലാണ് കേട്ടോ. ഉമ്മച്ചി ഉണ്ടാക്കി വെച്ചതാണ്. നമ്മുടെ നാട്ടിലൊക്കെ തൈലപ്പുല്ല് കിട്ടും, അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കുന്നതാണത്. പിന്നെ ഇത് പാൽപ്പൊടി ബാക്കി വരുന്നത് കേട്ടോ. പാൽപ്പൊടി ഞാൻ ഇൻഷുറിൻ്റെ ഒരു ബോട്ടിലിട്ട് വെച്ചതാണ്. പിന്നെ കുറച്ച് നട്ട്സ്, പിന്നെ ഇത് ഹോർലിക്സ് ആണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഡോർ സൈഡിൽ ഞാൻ കീപ്പ് ചെയ്യുന്ന ഐറ്റംസ്. പിന്നെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഉൾഭാഗത്തെന്ന് വെച്ചാൽ ഇതൊക്കെയാണ്. അപ്പം നമുക്ക് ഫസ്റ്റ് ഫ്രീസർ തുറന്ന് നോക്കാം. ഫ്രീസറിൽ കാര്യമായിട്ടൊന്നുമില്ല, ഇറച്ചിയോ ചിക്കനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ കയ്യിലുള്ളത് ക്രാബാണ്, ഞണ്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കനും ബീഫൊന്നുമില്ല.
പിന്നെ ഉള്ളത് ഐസ്ക്രീംസ് ഉണ്ട് കേട്ടോ. കോൺ ഐസ്ക്രീമാണ്. അതുപോലെ പിന്നെ ഞാൻ കുറച്ച് ക്യൂബ് ഉണ്ടാക്കിയിട്ടുണ്ട്. പാഷൻ ഫ്രൂട്ടിൻ്റെ വെള്ളം കലക്കിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ക്യൂബാക്കിയിട്ടുണ്ട്. ഈ ട്രെയിലൊന്നുമില്ല കേട്ടോ. അതിൽ സാധാരണ നമ്മൾ ചീസ് ബട്ടറൊക്കെയാണ് വെക്കാറ്. പിന്നെ ഇതെന്ന് വെച്ചാൽ ഞാൻ ഇതിൻ്റെ വീഡിയോ ഉടനെ വരുന്നുണ്ട് കേട്ടോ. ഇളനീർ പുഡിങ് ഉണ്ടാക്കി വെച്ചതായിരുന്നു നമ്മളെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് തന്നെ. അപ്പം അത് സെറ്റാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ വീഡിയോ വരുന്നുണ്ട് ഉടനെ കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യാതെ കാണുക. പിന്നെ ഇതിൽ വെച്ചിരിക്കുന്നത് നമ്മൾ പുഡിങ് എടുത്തതിൻ്റെ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നേ, അതാണ്. പിന്നെ ഇതെന്ന് വെച്ചാൽ ഉമ്മച്ചി ഈ പാലിൽ നിന്ന് നമ്മൾ പാൽപ്പാട എടുത്തിട്ട് നെയ്യ് ഉണ്ടാക്കില്ല, അതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുന്ന പാൽപ്പാടയാണ് കേട്ടോ. അത് കീപ്പ് ചെയ്യുന്നത് ഫ്രിഡ്ജിലാണ്. ഇവിടെ നല്ല മഴയാണ് പുറത്ത്. പിന്നെ ഇത് മുളപ്പിക്കാൻ വെച്ച ചെറുപയറിൻ്റെയാണ് കേട്ടോ. വെള്ളത്തിൽ കുതിർത്ത് വെച്ചതായിരുന്നു. പിന്നെ എല്ലാവരുടെ വീട്ടിലും കാണുന്ന പോലെ തന്നെ കോമൺ ഫാക്ടർ തേങ്ങയാണ്, എടുത്തതിൻ്റെ ബാക്കി തേങ്ങ. പിന്നെ ഇത് പച്ചമുളക് ഒരു ബോക്സിലാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇത് തൈരാണ് കേട്ടോ. പിന്നെ ഇത് അച്ചാറാണ്. പിന്നെ ഇത് നമ്മൾ പാലാണ്, ഗുഡ് ലൈഫിൻ്റെ പാലാണ് കേട്ടോ വീട്ടിൽ യൂസ് ചെയ്യാറ്. അപ്പം സാധാ നാടൻ പാൽ ഉപയോഗിക്കും. ഇതെന്ന് വെച്ചാൽ നമ്മൾ ഉമ്മച്ചി മറ്റേ ഹെർബൽ ലൈഫിൻ്റെ വെയിറ്റ് ലോസിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് ഹെർബൽ ലൈഫിൻ്റെ പാല്. പിന്നെ ഇത് നമ്മൾ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനാണ്. ഫ്രൂട്ട്സിലിപ്പം മാങ്ങയും അതുപോലെ മുന്തിരി, അതുപോലെ സബർജല്ലി, ആപ്പിളൊക്കെ ഉണ്ട്. പിന്നെ ഇതെന്ന് വെച്ചാൽ വീട്ടിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ. അവക്കാഡോ, ബട്ടർ ഫ്രൂട്ട് എന്ന് പറയുന്നത് അവക്കാഡോ, അതുപോലെ പാഷൻ ഫ്രൂട്ട്. പിന്നെ നമ്മുടെ വെജിറ്റബിൾ ട്രേ തുറന്നു നോക്കിയാൽ അതിലുള്ളത് കോളിഫ്ലവർ, പിന്നെ ക്യാരറ്റ്, പിന്നെ കുക്കുംബർ, അങ്ങനെ. പിന്നെ സാമ്പാർ കഷ്ണമുണ്ട് കേട്ടോ. പിന്നെ വെണ്ടക്ക, അങ്ങനത്തെ ഐറ്റംസ്, തക്കാളി, അതൊക്കെയാണ്. പച്ചമുളകെല്ലാം നമ്മൾ സെപ്പറേറ്റ് വേറൊരു ബോക്സിലിട്ടിട്ട് വയ്ക്കുക ചെയ്യാറ്. അതുപോലെ കറിവേപ്പില, മല്ലിയില, അതെല്ലാം നമ്മൾ വേറെ ഒന്നിലേക്ക് വേറെ ബോക്സിലേക്ക് ആക്കിയിട്ട് വയ്ക്കുകയും ചെയ്യാറ് കേട്ടോ. അപ്പം നമുക്ക് കറിവേപ്പില മല്ലിയിലൊന്നുമില്ല കാണിച്ചു തരാനായിട്ട്. അപ്പം അതൊക്കെയുള്ള സമയത്ത് നമ്മൾ ഇതുപോലെ ഒരു സെപ്പറേറ്റ് ട്രെയിൽ നമ്മൾ അതിനായിട്ട് കുറച്ച് ബോക്സ് വാങ്ങിയിട്ടുണ്ട് ഓൺലൈനിൽ നിന്ന്. അപ്പം ആ ബോക്സിലേക്ക് ആക്കിയിട്ട് നമ്മൾ സൂക്ഷിക്കുകയും ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ഈ ഫ്രിഡ്ജ് ടൂറിൽ കാണിച്ചു തരാനുള്ളത്. നിങ്ങളുടെയൊക്കെ വീട്ടിലുള്ള ഐറ്റംസൊക്കെ തന്നെയാണ് നമ്മുടെ വീട്ടിലുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഫ്രിഡ്ജ് ടൂറ്. കണ്ടില്ലേ നമ്മൾ കൊച്ചു ഫ്രിഡ്ജിൽ നമ്മൾ എന്തൊക്കെ ഐറ്റംസാണ് ഓർഗനൈസ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീട്ടിലെ കൊച്ചു ഫ്രിഡ്ജ് ടൂർ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ പുതിയതായിട്ട് ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണൊക്കെ അമർത്തിയിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം നമ്മളെ ചാനലിലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ അതുപോലെ ഇതിപ്പോൾ ഞാൻ കാണിച്ചിരിക്കുന്നത് എൻ്റെ വീട്ടിലെ ഫ്രിഡ്ജ് ടൂറാണ് കേട്ടോ. ഇക്കടെ വീട്ടിലെ ഫ്രിഡ്ജ് ടൂർ വേറെ ഉണ്ട്. അപ്പം അത് താത്താടെ ചാനലിൽ ഉടനെ വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും മറക്കാതെ അതിലും കയറി സപ്പോർട്ട് ചെയ്യുക. mychaptersbyasnasalim എന്നാണ്, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് അധികം വൈകാതെ തന്നെ നമ്മുടെ പുതിയ വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അപ്പോൾ എല്ലാവരും നല്ല സേഫായിട്ട് ഹെൽത്തി ആയിട്ട് ഇരിക്കുക. ഇപ്പം മഴയൊക്കെ അല്ലേ, എല്ലായിടത്തും ഭയങ്കര പ്രശ്നമൊക്കെയാണെന്ന് കേൾക്കുന്നത്. അപ്പോൾ എല്ലാവരും നല്ല സേഫായിട്ടിരിക്കുക, നല്ല കെയറൊക്കെ ചെയ്തിരിക്കുക. പിന്നെ അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.